friends, welcome back to my channel. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ടെറാറിയം ആണ്. ടെറാറിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിയുടെ ഒരു പാർട്ട് നമ്മളൊരു ചില്ല് കുപ്പിക്കകത്താക്കുകയാണ്. അപ്പോൾ ഇത് വളരെ ഈസിയാണ് ചെയ്യാൻ. അപ്പോൾ ഞാനിത് ഇന്ന് ചെയ്യാൻ പോവുകയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് അതായത് മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കില്ല, വീഡിയോയിലോട്ട് പോകാം. ടെററിയം ഉണ്ടാക്കാൻ തുടങ്ങി. അതിന് ഞാനൊരു ഗ്ലാസ് ഫ്ലാസ്കിൻ്റെ ഒരു ഇതെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മണൽ, കരി, ചെറിയ കല്ലും വേണം, വലിയ കല്ലും വേണം, ചകിരിച്ചോറ്, പിന്നെ കുറച്ച് ഫാൻസ്, പായൽ, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ഗ്ലാസിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കരി ഇതിൽ മൊത്തത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന് ലെവൽ ചെയ്ത് കൊടുക്കണം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കല്ല്, ചെറിയ കല്ല്, ആദ്യം ചെറിയ കല്ല് ആഡ് ചെയ്ത് കൊടുക്കണം. ആ കല്ല് നമ്മൾ ഫുൾ അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ചകിരിച്ചോറ് മൊത്തം ഇട്ട് നല്ല ലെവലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മണൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി മണലില്ലാത്തവർ വിഷമിക്കേണ്ട. നമ്മൾ മണ്ണെടുത്ത് 1-2 പ്രാവശ്യം കഴുകിയിട്ട് ഒന്ന് ഉണക്കിയെടുത്താൽ നല്ല മണൽ കിട്ടും. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് മണൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മളിടാൻ പോകുന്നത് അത് പായലാണ്. ഇത് നമ്മൾ മഴക്കാലത്തൊക്കെ നമ്മളെ മതിലൊക്കെ ധാരാളമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതും നമ്മൾ എടുത്തുകൊണ്ട് വന്ന് ഇതിൽ വയ്ക്കണം. സാധാരണയായിട്ട് ഇതിൽ ഗ്ലാസിൻ്റെ ഇതാണ് എടുക്കാറ്, കുപ്പിയാണ് എടുക്കാറ്. കാരണം എന്ന് വെച്ചാൽ ഈ ഗ്ലാസ് സൺലൈറ്റിനെ അബ്സോർബ് ചെയ്ത് ചെടിക്ക് വളരാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. അപ്പം നമ്മളൊരു എക്കോ സിസ്റ്റത്തിൻ്റെ ഒരു പാർട്ട് ഈ ഒരു ഗ്ലാസ് ബോട്ടിലോട്ട് അടർത്തി മാറ്റി നട്ട് വയ്ക്കുകയാണ്. അവരുടെ ലോകമാണ് ഇതിനകത്ത്. ോട്ട് പായൽ ചെടികൾ വെച്ച് കൊടുക്കാം. ഈ പായൽ ചെടികൾ ഈ പായലിൻ്റെ കൂടെ തന്നെ നിൽക്കും. ഇപ്പോൾ ഞാൻ വച്ചതിൽ 1-2 ഉണ്ട്. അപ്പോൾ അപ്പം നിങ്ങൾ ഇത് എടുക്കുമ്പോൾ വേർതിരിച്ചു കൊടുക്കാം, അതിൽ തന്നെ കാണും. അപ്പം നോക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വയ്ക്കാം. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഫേൺ ഇതിലോട്ടിടാം. അടുത്ത ഫേൺ ഇതാണ് അടുത്ത ഫേൺ. ഇത് എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. ഞാൻ ഇതിനെ ലോട്ടസ് ഫേൺ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇല കാണാൻ ലോട്ടസിൻ്റെ മാതിരി ഒക്കെ ഇല്ലേ? അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇതിനെ ലോട്ടസ് വേണമെന്നാണ് പറയുന്നത്. ഇതും നമുക്ക് അതിലോട്ട് ഇടാം. അപ്പം ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നാച്ചുറൽ ലുക്ക് കിട്ടാനായിട്ട് 1-2 കല്ലൊക്കെ ഇതിലോട്ട് വയ്ക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിത് വെള്ളം ഒഴിക്കാം. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചേ ഒഴിക്കാവുള്ളൂ. കാരണം ഇത് കൂടുതലായത് മൊത്തത്തിൽ അഴുകിപ്പോവും. അപ്പം എന്ന് വെള്ളം ഒഴിച്ചാലും കുറച്ചേ ഒഴിക്കാവുള്ളൂ. ഈ ഒരു വെള്ളം ഇനി നമ്മൾ കുറച്ച് നാളത്തേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട. അത് അതിൽ തന്നെ തങ്ങി നിന്നോളും, അല്ലെങ്കിൽ ഇത് അഴുകിപ്പോവും കേട്ടോ. ടെററിയം നല്ല സൂപ്പറാണ്, റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. എപ്പോഴും ഇത് അടഞ്ഞിരിക്കണം. ഓക്കെ, ടെററിയം എല്ലാവരും വീട്ടിലുണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ടെററിയം റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇത് നല്ല ഭംഗിയല്ലേ കാണാൻ. പിന്നെ ഇത് നമ്മൾ ഒരു തവണ വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ കുറേ നാളത്തേക്ക് വെള്ളം ഒഴിക്കണ്ട. പിന്നെ ഇത് അടച്ച് വേണം സൂക്ഷിക്കേണ്ടത്. സൺലൈറ്റ് ഉള്ള സ്ഥലത്ത്
അടുത്ത് തന്നെ വയ്ക്കണം. ഇത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. പിന്നെ ഇത് 2 ദിവസമൊക്കെ കഴിയുമ്പോൾ ഒരുമാതിരി ഒരു യെല്ലോയിഷ് കളറിലൊക്കെ ഇരിക്കും, ഒരു വാട്ടം വരും. പക്ഷെ അതൊന്നും കണ്ട് നിങ്ങൾ പേടിക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയായിക്കോളും. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നവരെ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. ബൈ.